ഇക്കളെ നീ അവിടെ ഇരുന്നോ. നമ്മൾ പറയും ഇക്കളിൻ്റെ അടുത്ത്, ഇക്കളെ നീ അവിടെ ഇരുന്നോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ നിർത്തി. ശരീരത്തിൽ നമ്മൾ ഈ വെള്ളം കുടിക്കുമ്പോൾ എരിവ് കുടിക്കുമ്പോഴൊക്കെ നമുക്ക് വരുന്ന ഒരു ശരീരത്തിൻ്റെ ഒരു പ്രക്രിയയാണ് ഈ ഇക്കള് എന്ന് പറയുന്നത്. ഇക്കളോട് സംസാരിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് സംസാരിച്ചാൽ മതി. ഇക്കളെ ശാന്തനാകും, ഇക്കളെ ഒന്ന് ശാന്തനാകും, ഇനി നീ അവിടെ ഇരുന്നാൽ മതി, വരില്ല. നല്ല നെല്ലിക്ക ജ്യൂസ് അല്ലേ ഇക്കള്. നമസ്കാരം, നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. പ്രകൃതിയുടെ എത്താണ് ഇത്. ഞാൻ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇക്കള് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. കാരണം ഈ ജ്യൂസ് കുടിച്ചപ്പോൾ അതിനകത്ത് കുറച്ച് മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഈക്കിള് വരാനുള്ളൊരു കാരണം. അപ്പോൾ നമ്മൾ ഈക്കിള് ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചില സമയങ്ങളിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് മാറും. പക്ഷേ അല്ലാതെ നമുക്കത് മാറ്റാൻ ഉള്ള ഒരു ചെറിയ വിദ്യ ഉണ്ട്. വിദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു താളം കൊണ്ട് തന്നെ നമുക്കത് മാറ്റാൻ പറ്റും. ഇപ്പം ഞാൻ കുറേശ്ശെ അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിൽ ആ ഇക്കിളിനെ കുറിച്ച് നമ്മളെന്താ പറയുക, ഇക്കിളിൻ്റെ അടുത്ത് സംസാരിക്കുക. അതാണ് മെയിൻലി കേട്ടോ അമ്പാടി. ഇക്കിളിൻ്റെ നമ്മൾ സംസാരിക്കണം. അതായത് ഇക്കിളെ നീ ഇങ്ങോട്ട് വരില്ല. ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ഇക്കിൾ എടുത്തുകൊണ്ടിരുന്നു. ആ സമയത്ത് തന്നെ ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇക്കിളിനെ ഞാൻ കൺട്രോൾ ചെയ്ത് നിർത്തുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ഇങ്ങനെ വരുന്നുണ്ട്, ഞാനതിനിങ്ങനെ വിഴുങ്ങുന്നുമുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിന് ജസ്റ്റ് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഒരു താളത്തിലിങ്ങനെ പറയുക, ഇക്കിളെ നീ അവിടെ ഇരുന്നോ. നമ്മൾ പറയും ഇക്കിളിൻ്റെ അടുത്ത്, ഇക്കിളെ നീ അവിടെ ഇരുന്നോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് അത് നിർത്തിക്കുകയാണ്. ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇക്കിൾ എടുത്തുകൊണ്ടിരുന്നു. ആ വീഡിയോ ചെയ്ത് ഞാൻ ഈ ഒരു സംസാരത്തിലോട്ട് വന്നപ്പോൾ വേറൊരു കാര്യത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ ഇക്കിളങ്ങ് മാറി എന്നുള്ളതാണ്. അതാണ് കാര്യം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, 1 തൊട്ട് 10 വരെ നമ്മളിങ്ങനെ എണ്ണണം. 1 തൊട്ട് 10 വരെ ഇങ്ങനെ എണ്ണണം. അപ്പോൾ ആ ഇക്കിൾ 10-ലായിരിക്കും ഒരു ഇക്കിൾ പറഞ്ഞത്. പിന്നെ നോക്കുമ്പോൾ ഇത് നേരെ 8-ലോട്ട് പോകും. നേരെ അത് 7-ൽ വരും, പിന്നെ 5-ൽ വരും, പിന്നെ 3-ൽ വരും, പിന്നെ 1-ൽ വരും. അങ്ങനെ 0-ലോട്ട് അങ്ങനെ വന്ന ഇക്കിളങ്ങ് പോകും. അങ്ങനെയാണ് ഞാൻ ഇക്കിളിനെ മതിയാണ്. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. പക്ഷേ ഇക്കിള് വരണം. ശരീരത്തിൽ നമ്മൾ ഈ വെള്ളം കുടിക്കുമ്പോൾ എരിവ് കുടിക്കുമ്പോഴൊക്കെ നമുക്ക് വരുന്ന ഒരു ശരീരത്തിൻ്റെ ഒരു പ്രക്രിയയാണ് ഈ ഇക്കിള് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ചിലർ വെള്ളം കുടിച്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മാറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മനസ്സിൻ്റെ ഒരു എന്താ പറയുക, ഒരു എക്സസൈസ് കൊണ്ട് നമുക്ക് അതിനെ മാറ്റാൻ പറ്റും. ഇക്കിള് സംസാരിച്ചുകൊണ്ട് മാറ്റാൻ പറ്റും. അങ്ങനെ അതായത് സംസാരിച്ചുകൊണ്ട് മാറ്റി. അല്ലെങ്കിൽ ഇത്രയും നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇക്കിൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനായിട്ട് വേണ്ട, ഞാൻ വേറൊരു കാര്യത്തിലോട്ട് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. കേട്ടാൻ പാടി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇക്കിള് വരും, അത് ശരീരത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഇക്കിള് കുറേയൊക്കെ ഇക്കിൾ എടുക്കും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇക്കിൾ എടുത്തുകൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പതുക്കെ അതിനെ ഈ ഒരു താളത്തിൽ അങ്ങ് മാറ്റിയെടുക്കാൻ സാധിക്കും. അതാണ് അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ ആ ഇക്കിളോട് സംസാരിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് സംസാരിച്ചാൽ മതി. ഇക്കിളെ ശാന്തനാകും, ഇക്കിളെ ഒന്ന് ശാന്തനാകും, ഇനി നീ അവിടെ ഇരുന്നാൽ മതി, വരില്ല. അല്ലെങ്കിൽ എണ്ണുക 1 2 3 4 5 6. ഭയങ്കര രസമാണ്. ചിലർക്ക് കമൻറ്റ് പറയും, പിന്നെ ഇത് വലിയ പരിപാടിയാണത്. കാര്യമായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ചെയ്ത സമയത്ത് ആ ഇക്കിള് പതുക്കെ പോയി. ഞാൻ വീഡിയോ ചെയ്തുകൊണ്ട സമയത്ത് കണ്ടത്, എന്നാലും ഇക്കിള് വന്നിട്ടുണ്ട്. അതിന് മുമ്പേ കണ്ടിന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് വീഡിയോ പൊളി വീഡിയോ അല്ലേ? എങ്ങനെയുണ്ട്? അങ്ങനെ ഓരോരുത്തരൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടല്ലേ. അപ്പോൾ നമുക്ക് ഇത് ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളവരും കാണട്ടെ. മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചപ്പാടുകളൊക്കെ ആയിട്ട് കാണാം. അല്ലേ പാടി? ഓക്കെ, കാണാം.